ഈ ഒരു Santro xing നമ്മൾക്കിപ്പോൾ വന്ന വണ്ടിയാണ് കേട്ടോ. ഫുൾ പെയിൻറ്റിങ്ങിന് വേണ്ടി വന്ന വണ്ടിയാണ്. സെയിം കളർ അടിക്കണത്. ഓക്കെ, 2005 മോഡൽ വണ്ടിയാണ് കേട്ടോ. Maiden, have you been day drinking? പക്കായി എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോഡി ഫില്ലറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ബോഡി ഫില്ലർ ഇട്ട് നമ്മൾ മാക്സിമം ഡെൻറ്റിങ് ചെയ്തതിന് ശേഷം ഷേപ്പും കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പോൾ ഷേപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് NC പുട്ടി യൂസ് ചെയ്യാണ്ട് ഡയറക്റ്റ് നമ്മൾ 2K പ്രൈമറാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, ഒരുപാട് ലെയർ പെയിൻറ്റിങ് ചെയ്ത ഒരു വണ്ടിയാണ് ഓൾറെഡി. അപ്പോൾ നമ്മൾ മാക്സിമം വരച്ച് കളയേണ്ടത് നമ്മൾ വരച്ച് കളഞ്ഞതിന് ശേഷമാണ് ബോഡി ഫില്ലർ ഇട്ട് ലെവലിങ് ചെയ്തിരിക്കുന്നത്. എന്നാലും നമ്മളുടെ ആ ഒരു പഴയ ആ ഒരു പുട്ടി നമ്മൾ മുന്നേ യൂസ് ചെയ്ത ഒരു ലോക്കൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലയിൻസും കാര്യങ്ങളും പിന്നീട് പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് 2K പ്രൈമർ അടിച്ചിരിക്കുന്നത്. നമ്മൾ ഫുള്ളായിട്ട് തന്നെ വണ്ടി 2K പ്രൈമർ അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. 2K പ്രൈമർ അടിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ബ്ലാക്ക് പെയിൻ്റ് എടുത്തൊന്ന് പാറിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും വശങ്ങളിലൊക്കെ ഷേപ്പും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഇനിയും ഉണ്ടാവും. നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റ് ഫിനിഷിങ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് തോന്നിക്കും. പക്ഷേ എവിടെയെങ്കിലൊക്കെ ഷേപ്പ് എടുക്കാനായിട്ട് ഇനി ഉണ്ടാവും. നമുക്ക് ഓറഞ്ച് ടിൻ്റ് അതിപ്പോൾ ഫീൽ ചെയ്തേക്കാം. അത് വേറെ നല്ല 2K കട്ടിയിലാണ് അടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുമ്പോൾ ഫ്ലാറ്റ് പാഡ് യൂസ് ചെയ്ത് പേപ്പർ വെച്ചിട്ട് ഉരച്ച് ഷേപ്പ് എടുക്കും കേട്ടോ. ഉണ്ടോ, നമുക്ക് ആ ബ്ലാക്ക് പെയിൻറ്റ് പറിപ്പിച്ചതിൻ്റെ ഇതൊരു കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു വശങ്ങൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഷേപ്പൊക്കെ ഇനി പാഡ് യൂസ് ചെയ്ത് ഉരച്ച് ക്ലിയർ ചെയ്ത് ഇനി എടുക്കും കേട്ടോ. Santro xing ഇവിടെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയി നിൽക്കുന്നു. സിൽവർ കളർ വണ്ടിയെ
ആയിരുന്നു. സിൽവർ കളർ തന്നെയാണ് അടിച്ചിരിക്കുന്നത്. QO എന്നാണ് കോഡ്. ബ്രൈറ്റ് സിൽവർ എന്നങ്ങാണ്ട പേര്. ഓക്കെ, ആ വണ്ടിയിൽ പെയിൻ്റ് അടിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. I don't wanna say anything, 'cause if I do I might say the wrong words. Oh no. So keep my mouth shut and not listen. Afraid I